हेलो फ्रेंड्स वेलकम बैक ओवन यूस वैंजो केक एंगने नोकाम वैनिला केक चॉकलेट केक रंड केक मेनली फर्स्ट नमुक वैनिला केक अदिनाद्यम 1 कप मैदा 1 टीस्पून बेकिंग पाउडर हाफ टीस्पून बेकिंग सोडा और पिंच सॉल्ट इनि इत नमुक नन्नायिट्ट अरिच्चेडुक्कुक मून പ്രാവശ്യമായിട്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് 1 കപ്പ് ഷുഗർ നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി 4 എഗ്ഗാണ് നമുക്ക് വാനില കേക്കിന് വേണ്ടി ആവശ്യമുള്ളത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഈ 4 എഗ്ഗും ആദ്യം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. എഗ്ഗ് നന്നായിട്ട് പതഞ്ഞു പൊങ്ങുന്നത് വരെ നമ്മൾ ബീറ്റ് ചെയ്തു കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഷുഗറും 1 ടീസ്പൂൺ വാനില എസൻസും ആഡ് ചെയ്തു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് കപ്പ് ഓയിൽ ആഡ് ചെയ്തു, സൺഫ്ലവർ ഓയിൽ. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തു. ലാസ്റ്റ് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്തു കൊടുക്കുകയാണ്. കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് അലൂമിനിയത്തിൻ്റെ ഒരു വലിയ പാത്രമാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അതൊരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ പ്രീഹീറ്റ് ചെയ്യാൻ വെക്കണം. കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് തൊട്ട് മുന്നേയായിട്ടാണ് നമ്മൾ മിൽക്ക് ആഡ് ചെയ്യുന്നത്. ഒരു ഹാഫ് കപ്പ് മിൽക്കാണ് ആഡ് ചെയ്തത്. ഇനി നമ്മൾ ബേക്ക് ചെയ്യാനുള്ള ട്രേയിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മീതെ നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുകയാണ്. അതേ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തു. പിന്നെ സൈഡിലും നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്തു. അവിടെ നമ്മൾ ബട്ടർ പേപ്പർ പ്ലേസ് ചെയ്തു. ഇതിലേക്ക് നമ്മുടെ ബാറ്റർ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊരു 30 മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിൽ ബേക്ക് ചെയ്യാൻ വയ്ക്കാം. കേക്ക് ബേക്കായപ്പോൾ നമുക്കൊരു ഫോക്ക് വെച്ച് കുത്തി നോക്കാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വാനില കേക്ക് സെയിം ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ചോക്ലേറ്റ് കേക്കിനും വേണ്ടത്, എക്സെപ്റ്റ് കൊക്കോ പൗഡർ. വാനില കേക്കിൽ നമ്മളെടുത്ത ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം കറക്റ്റ് ഹാഫാണ് നമ്മൾ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ബാക്കി എല്ലാ പ്രൊസീജിയറും സെയിം തന്നെയാണ്. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വയ്ക്കാം. സെയിം പ്രൊസീജിയർ തന്നെയാണ്. പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലേക്ക് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചു. 15 മിനിറ്റ്സ് മതി. ഇത് ചെറിയ കേക്കായതുകൊണ്ട് 15 മിനിറ്റ്സ് മതി ബേക്ക് ആവാൻ വേണ്ടിയിട്ട്. നമുക്കിത് മാറ്റാം. കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി വൈറ്റ് ഗനാഷി ആൻഡ് ചോക്ലേറ്റ് ഗനാഷി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് വൈറ്റ് ചോക്ലേറ്റ് ആൻഡ് ഹാഫ് കപ്പ് ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി ഫ്രഷ് ക്രീം, 1 കപ്പ് ഫ്രഷ് ക്രീം നമ്മളൊരു ബൗളിലിട്ടിട്ട് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യുകയാണ്. അത്യാവശ്യം ചൂടായി കഴിയുമ്പോഴത്തേനും നമ്മൾ അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുത്തു. ചോക്ലേറ്റ് ഗനാഷി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് ഗനാഷിയും സെയിം പ്രൊസീജിയർ തന്നെ ഫ്രഷ് ക്രീം ഡബിൾ ബോയിൽ ചെയ്യാം. ഡബിൾ ബോയിൽ ചെയ്ത ഫ്രഷ് ക്രീമിലേക്ക് വൈറ്റ് കോമ്പൗണ്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ വാനില കേക്ക് കറക്റ്റ് ഹാഫ് ആയിട്ട് ഒരു നൈഫ് ഉപയോഗിച്ച് കട്ട് ചെയ്യുവാണ്. ജസ്റ്റ് ബോർഡർ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മളൊരു ത്രെഡ് യൂസ് ചെയ്ത് കറക്റ്റായിട്ട് അത് കട്ട് ചെയ്തെടുത്തു. ഇനി കേക്ക് നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് ഷുഗർ ഹാഫ് കപ്പ് വാട്ടറിൽ നമ്മൾ നന്നായിട്ട് ബോയിൽ ചെയ്ത് കേക്കിൽ ത്രൂ ഔട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തു. വിപ്പിംഗ് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിൽ ഐസ് ഇട്ടു. അതിൻ്റെ മീതെ നന്നായിട്ട് തണുപ്പിച്ച ഒരു ബൗൾ വെച്ചു. അതിനകത്തേക്ക് നമ്മൾ വിപ്പിംഗ് ക്രീം ഒന്ന് ഷേക്ക് ചെയ്തിട്ട് ആഡ് ചെയ്തു. ഇനി നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട്. റൗണ്ടിങ് ടേബിൾ ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒരു പാത്രത്തിൻ്റെ മീതെ ബേസ് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് കുറച്ച് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മീതെ കേക്ക് വെച്ചു. അതിൻ്റെ മീതെ നമ്മൾ വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇതിന്റെ മീതെ കുറച്ച് വൈറ്റ് ഗനാഷ് ആഡ് ചെയ്തു. അതിന്റെ മീതെ ചോക്ലേറ്റ് കേക്ക് വെച്ചു. ഇനി വിപ്പിംഗ് ക്രീമിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്ത് നമ്മളൊരു മിക്സ് ഉണ്ടാക്കി അത് ജസ്റ്റ് ഈ ചോക്ലേറ്റ് കേക്കിൻ്റെ മീതെ ആഡ് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ മീതെ നമ്മുടെ ഫൈനൽ വാനില കേക്ക് വെച്ചു. നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ച് ഫൈനൽ ഡെക്കറേഷൻ ചെയ്യുകയാണ്. നല്ലതാണ്, വിപ്പിംഗ് ക്രീം എല്ലായിടത്തും വെച്ചു. ഇനി നമുക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാൻ ജസ്റ്റ് ഒരു കാർഡ് വെച്ചിട്ടാണിത് ഷേപ്പ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ഷേപ്പായി കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ മീതെ കൂടി വൈറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുത്തു. നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു, കുറച്ച് ഡെക്കറേഷനും ചെയ്തു. വീട്ടിൽ ഓവൻ ഇല്ലെങ്കിലും എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.